Hare Krishna. Hare Krishna, Mataji. Hare Krishna. Kekundallo alle? Kekunda Mataji, kekunda. Yes. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pasyatya Deshatarine. Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Polina 18ാമത്തെ അധ്യായം രണ്ടാമത്തെ ഭാഗം അവസാനത്തെ ഭാഗമാണ്. കഴിഞ്ഞ ഭാഗത്തിൽ ഭഗവാൻ ത്രിഗുണങ്ങളുടെ പ്രേരണയാൽ ആദ്യമായിട്ട് കർമ്മം ചെയ്യാനായിട്ട് 5 കാരണമാണ് ഉള്ളത് എന്ന് ഭഗവാൻ പറയുന്നു. ഒന്ന് ശരീരം, പിന്നീട് ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾ, കൂടാതെ ഈ കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജീവാത്മാവ്, പിന്നീട് ഈ കർമ്മം തന്നെയും, പിന്നെ ഏറ്റവും അവസാനവും ആദ്യവുമായിട്ട് ഭഗവാൻ ദൈവത്തിന്റെ അനുഗ്രഹമില്ലാതെ നമുക്ക് ഒരു കർമ്മവും ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഈ 5 കാരണങ്ങളെ കൊണ്ട് ഒരു കർമ്മം ചെയ്യണമെന്നുള്ളെങ്കിൽ അത് ഈ ത്രിഗുണങ്ങളുടെ പ്രേരണയാലാണ് നടത്തപ്പെടുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ത്രിഗുണങ്ങളുടെ പ്രേരണയാൽ കർമ്മം ചെയ്യുന്ന കർത്താവ്, ആ കർമ്മം തന്നെയും, പിന്നെ കർമ്മം ചെയ്യാനുള്ള ജ്ഞാനം, പിന്നീട് ബുദ്ധിശക്തി, ദൃഢനിശ്ചയം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കർമ്മമെല്ലാം ചെയ്തിട്ട് ജീവാത്മാവിന് ഉണ്ടാകുന്ന ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ, ഇവയെല്ലാം തന്നെ ത്രിഗുണങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് ഓരോരുത്തരിലും എങ്ങനെയാണ് അത് കാണപ്പെടുന്നത് എന്ന് ഭഗവാൻ വിശദീകരിക്കുകയുണ്ടായി. അതിനുശേഷം ഈ 3 ലോകങ്ങളിലും ഈ ത്രിഗുണങ്ങളാൽ പ്രേരിതമല്ലാതെ ഒരു കർമ്മവും നടക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇനി അടുത്ത സെക്ഷനിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? അപ്പോൾ ത്രിഗുണങ്ങളുടെ പ്രേരണയാലാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ ശരീരവും പ്രവർത്തിക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നത്, ശരി, ആ പ്രവർത്തനങ്ങളിലൂടെ തന്നെ ഓരോരുത്തരും അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് ലഭിച്ചിട്ടുള്ള സ്വഭാവത്തിനനുസരിച്ച് കർമ്മം ചെയ്ത് എങ്ങനെ ഈ ഗുണങ്ങളിൽ നിന്ന് മുക്തനാകാം, പരിശുദ്ധനാകാം, ആ ജീവാത്മാവിന് എങ്ങനെ പരമപദം പോകാം എന്നുള്ള വഴികളാണ് ഭഗവാൻ ഇനി അടുത്തതായിട്ട് പറയുന്നത്. കാരണം ഗുണങ്ങളുടെ സ്വാധീനമില്ലാതെ ഈ പ്രപഞ്ചത്തിൽ ആർക്കും തന്നെ കർമ്മം ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ എങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു വഴിയുണ്ടാവും ഗുണങ്ങളെ മറികടക്കുവാനായിട്ട്. അപ്പോൾ ഭഗവാൻ ഇനി പറയാൻ പോകുന്നത് ഗുണങ്ങളുടെ സ്വാധീനത്താൽ 4ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, അതായത് 4 വർണ്ണങ്ങൾ, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണ കർമ്മ വിഭാഗശഃ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. 4 വർണ്ണങ്ങൾ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നീ വിഭാഗങ്ങൾ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ മനുഷ്യന്റെയും കർമ്മത്തിനും ആ കർമ്മത്തിനനുസരിച്ച് രൂപപ്പെടുന്ന സ്വഭാവത്തിനും അനുസരിച്ചാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ സത്വഗുണത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ബ്രാഹ്മണീയമായിട്ടുള്ള ഗുണങ്ങൾ കാണപ്പെടുന്നു. രാജസികമായ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങളിലൂടെ പ്രവർത്തിച്ച് ഒരാൾക്ക് ക്ഷത്രിയനായിട്ടുള്ള സ്വഭാവം ലഭിക്കുന്നു. പിന്നെ രാജസികവും താമസികവുമായിട്ടുള്ള ഗുണങ്ങൾ വൈശ്യനിൽ കാണപ്പെടുന്നു. പൂർണ്ണമായിട്ടുള്ള താമസികമായിട്ടുള്ള ഗുണമാണ് ശൂദ്രനിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഗുണങ്ങൾക്കനുസരിച്ച് ഈ 4 വിഭാഗത്തിലുള്ള മനുഷ്യരും പ്രവർത്തിക്കുകയും അങ്ങനെ പ്രവർത്തിച്ച് വീണ്ടും ജന്മമെടുക്കുക, വീണ്ടും മരിക്കുക, അങ്ങനെയല്ല ഭഗവാൻ പറയുന്നത്. മുക്തി എങ്ങനെയാണ് ഉണ്ടാകേണ്ടത് എന്ന് ഭഗവാൻ ഈ ഭാഗത്തിൽ പറയുന്നത്, അവനവന്റെ ഗുണങ്ങൾക്കനുസരിച്ച് നിങ്ങൾ കർമ്മം ചെയ്തുകൊള്ളൂ, പക്ഷേ അത് നിഷ്കാമ കർമ്മമായിരിക്കണം. നിഷ്കാമമായ കർമ്മം ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ആരാധനകളും ചെയ്ത് നിങ്ങൾക്ക്
ആത്മജ്ഞാനത്തിലേക്ക്, ഞാൻ ആരാണ് എന്നുള്ള അറിവിലേക്ക് ഉയരാൻ സാധിക്കും എന്ന് ഭഗവാൻ ഈ വിഭാഗത്തിൽ പറയുന്നു. അത് ആദ്യത്തെ ഭാഗം. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക്, ആ ഭക്തന് പിന്നീട് ഭഗവാന്റെ ഭക്തിയുത സേവനം ആരംഭിക്കാം. അങ്ങനെ ഭക്തിയുത സേവനം ആരംഭിച്ച് പരിശുദ്ധ ഭക്തിയിലൂടെ ഭഗവാന്റെ പരമപദം പോകാം. അതൊരു സെക്ഷൻ. അടുത്തതായിട്ട് ഭഗവാൻ പറയുന്നു, ഗുണങ്ങളെ ഒന്നും ആശ്രയിക്കാതെ പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ് നമ്മിലുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പരമാത്മാവിന് ശരണാഗതനാകാം. അത് രണ്ടാമത്തെ വഴി, ഗുണങ്ങളെ മറികടക്കാനുള്ളത്. മൂന്നാമത്തേത് ഭഗവാൻ പറയുന്നത്, ആ ഭഗവാൻ കൃഷ്ണനിൽ മന്മനാഭവ മദ്ഭക്തോ. അങ്ങനെ 3 വിധത്തിൽ നമുക്ക് ഗുണങ്ങളെ മറികടന്ന് ഭഗവാന്റെ പരമപദം പോകാം എന്നുള്ള വഴികളാണ് ഭഗവാൻ ഈ രണ്ടാമത്തെ സെക്ഷനിലായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ ഇനി അടുത്തതായിട്ട് പറയുന്നത് 18ാമത്തെ അധ്യായത്തിൽ 19 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളിൽ ത്രിഗുണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതായിട്ട് ഭഗവാൻ പറയുന്നു. 41 മുതൽ 48 വരെയുള്ള ശ്ലോകങ്ങളിൽ സകാമ കർമ്മത്തിൽ നിന്ന്, അതായത് ഇതുവരെ ഭഗവാൻ പറഞ്ഞത് ഗുണങ്ങളുടെ സ്വാധീനത്തിലൂടെ ഒരാൾ കർമ്മം ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കുന്നതാണ്. ഇനി ഭഗവാൻ പറയുന്നത് എങ്ങനെ നിഷ്കാമമായ കർമ്മയോഗത്തിലൂടെ നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് ഉയരാം. 49 മുതൽ 55 വരെയുള്ള ശ്ലോകങ്ങളിൽ നിഷ്കാമ കർമ്മം ചെയ്ത് മോക്ഷത്തിലേക്കും പിന്നീട് ഭക്തിയുത സേവനത്തിലേക്കും എങ്ങനെ ഉയരാം എന്ന് പറയുന്നു. പിന്നീട് 56 മുതൽ 60 വരെയുള്ള ശ്ലോകങ്ങളിൽ പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം. പിന്നെ വീണ്ടും ഭഗവാൻ 61 മുതൽ 63 വരെയുള്ള ശ്ലോകങ്ങളിൽ കൂടുതൽ രഹസ്യമായിട്ടുള്ള പരമമായ ഗുഹ്യ യോഗത്തെ കുറിച്ച് പറയുന്നു. പരമാത്മാവിനെ കീഴടങ്ങുക, ഏറ്റവും അവസാനമായിട്ട് ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാന് ശരണാഗതനാകുക എന്നുള്ള കാര്യങ്ങളാണ് ഈ ഭാഗത്തിൽ പറയുന്നത്. തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. അത് പ്രതികരണങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കർമ്മഫലത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ത്രിഗുണങ്ങളാണ്. എന്നിട്ടും നിഷ്കാമ കർമ്മയോഗത്തിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനായോ ശൂദ്രനായോ പ്രവർത്തിച്ച് ആ പ്രവൃത്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാം. ഈ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഈ നമ്മുടെ പ്രവൃത്തികൾ തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ തൊഴിൽ അല്ലെങ്കിൽ കർമ്മം ഏറ്റെടുക്കുന്നതിനേക്കാൾ നല്ലതാണ്. അവനവന് വിധിച്ച കർമ്മങ്ങളെ ഒരിക്കലും പാപകരമായ പ്രതികരണം ബാധിക്കുന്നില്ല. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമ്മുടെ ഡ്യൂട്ടി, നമ്മുടെ കടമ എന്താണോ അത് ഭംഗിയായിട്ട് നിർവഹിക്കുവാൻ ശ്രദ്ധിക്കുക. അതിലെന്തെങ്കിലും പാകപ്പിഴകൾ വന്നാലും അത് കർമ്മ പ്രതികരണമായിട്ട് നമ്മളെ ബാധിക്കുന്നില്ല. കാരണം നമ്മൾ ശുദ്ധമായ മനസ്സോടുകൂടി അവനവന്റെ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ. നേരെ മറിച്ച് നമ്മുടെ കർമ്മം ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ച് മറ്റുള്ളവരുടെ കർമ്മങ്ങളെ നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ അത് പാപ പ്രതികരണത്തിലേക്ക് വഴി തെളിയിക്കും. അതുകൊണ്ട് ഓരോരുത്തരും അവനവന്റെ ഡ്യൂട്ടി ശരിയായിട്ട് ചെയ്യാനായിട്ട് പരിശ്രമിക്കേണ്ടതാണ്. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 4 വിധത്തിലുള്ള വർണ്ണങ്ങളാണ് പറയുന്നത്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ബ്രാഹ്മണന്റെ ഗുണങ്ങളെ, സ്വഭാവത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുന്നു. ശമോദമസ്തപഃ ശൗചം ശാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. അപ്പോൾ സത്വഗുണത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ബ്രാഹ്മണീയമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നു. എന്താണത്? ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം മുതലായവ ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണവിശേഷങ്ങളാണ്. ഇനി രാജസികമായ ഗുണങ്ങൾ ഒരാളിൽ വർദ്ധിച്ചു കാണുകയാണെങ്കിൽ അയാൾക്ക് ക്ഷത്രിയമായിട്ടുള്ള സ്വഭാവങ്ങൾ ഉണ്ടാകുന്നു. അതേതൊക്കെയാണ്? ശൗര്യം, തേജോ, ധൃതിർ, ദാക്ഷ്യം, യുദ്ധേച്ഛാപ്യ പലായനം, ദാനം, ഈശ്വര ഭാവശ്ച, ക്ഷാത്രം, കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയാണ് ക്ഷത്രിയരുടെ പ്രവർത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം.
പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും ആകുന്നു. അപ്പോൾ ആ ഗുണങ്ങളിലൂടെ നമ്മിൽ വളർന്നു വരുന്ന സ്വഭാവ വിശേഷങ്ങളാണ് ബ്രാഹ്മണീയ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഏതെങ്കിലും ഒരു സ്വഭാവം നമ്മിൽ വളർന്നു വരുന്നു. നമ്മുടെ ഗുണത്തിന്റെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് സത്വഗുണം വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രാഹ്മണീയരുടെ എല്ലാ ഗുണങ്ങളും നമ്മിൽ കാണപ്പെടുന്നു. നേരെ മറിച്ച് രാജസിക ഗുണമാണ്, ഭൗതികമായ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ, അതിലൂടെ കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഭരണകർത്താക്കളായോ മാനേജ്മെന്റ് മുതലായോ, കാരണം അധികം കർമ്മം ചെയ്ത് തന്റെ സ്ഥാനമാനങ്ങളും തന്റെ പ്രശസ്തിയും എല്ലാം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ക്ഷത്രിയർ. അതുപോലെ രാജസിക ഗുണമുള്ളവർ ആ നിലയിലേക്ക് ഉയരുന്നു. രാജസിക താമസിക ഗുണങ്ങളുടെ മിശ്രണമാണ് വൈശ്യരുടേത്, അതായത് വാണിജ്യം, വ്യവസായം, കൃഷി മുതലായവ ചെയ്യുന്നവർ. എന്നാൽ പൂർണ്ണമായിട്ടും താമസിക ഗുണമുള്ളവരാണ് ശൂദ്രന്മാർ. അവർക്ക് അജ്ഞാനം കരസ്ഥമാക്കാനുള്ള കഴിവുണ്ടാകുന്നില്ല. അങ്ങനെ അജ്ഞാനത്തിലാണ് അവരുണ്ടാകുന്നത്. അവരുടെ മുഖ്യവാരമുള്ള പ്രവൃത്തികൾ മറ്റുള്ളവരെ പരിചരിക്കലാകുന്നു എന്നാണ് പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത്, സ്വേസ്വേ കർമ്മണ്യഭിരതഃ സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മ നിരതഃ സിദ്ധിം തദാ വിന്ദതി തശൃണു. സ്വാഭാവികങ്ങളായ ഈ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. അതായത് അവനവന് ലഭിച്ചിട്ടുള്ള ഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവം, അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് പൂർണ്ണതയിലേക്ക്, പൂർണ്ണത എന്ന് പറയുമ്പോൾ ഭഗവത് പ്രാപ്തി, അതിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. എങ്ങനെയാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. യദ പ്രവൃത്തിർ ഭൂതാനാം യേന സർവമിതം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിദ്ധതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിൽ എത്താം. അപ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും പ്രഭവസ്ഥാനം, ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, അഹം സർവസ്യ പ്രഭവോ. അങ്ങനെയുള്ള പ്രഭവസ്ഥാനം ഭഗവാൻ. പിന്നെ സർവവ്യാപി, അതും ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കണം. എങ്ങനെ? അവനവന്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവനവന്റെ സ്വകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിഷ്കാമമായി ആ കർമ്മങ്ങൾ ചെയ്യണം. ഒരിക്കലും കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യരുത്. അവനവന്റെ സ്വകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിനോടൊപ്പം ഭഗവാനെയും കൂടി ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് പരിപൂർണതയിലേക്ക്, അതായത് ജീവാത്മാവിന്റെ മോചനമാണ് പരിപൂർണത. ആ മോചനത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ജീവാത്മാവിന്റെ മോചനം താൻ ശരീരമാണ് എന്നുള്ള അവബോധത്തിൽ നിന്ന് ആ ജീവാത്മാവിന്റെ അവബോധത്തെ പരിശുദ്ധമാക്കുക. ആ പരിശുദ്ധതയിലേക്ക് ഒരാൾക്ക് ഉയരാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മ സ്വനിഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവൻ ആപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അവനവന്റെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ, ഗുണങ്ങളുടെ പ്രഭാവത്തിനനുസരിച്ച്, അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ കർമ്മം തന്നെ നമ്മൾ ചെയ്യണം. കാരണം നമ്മൾ ജനിച്ചു വരുന്നതോടുകൂടി ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ഓരോ വിധത്തിലുള്ള ഡ്യൂട്ടി കിട്ടിയിരിക്കുന്നതാണ്. അതിനെ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അർജുനനോടും ഭഗവാൻ ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യണം എന്ന് നിർബന്ധിക്കുന്നത്. കാരണം ക്ഷത്രിയന്റെ ഡ്യൂട്ടിയാണ്, കടമയാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതുപോലെ ഓരോരുത്തരും അവനവന് ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കണം. അതായത് അത് ശരിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല, അതിൽ തെറ്റുകുറ്റങ്ങൾ വരുന്നു, നമുക്ക് കൺട്രോൾ കിട്ടുന്നില്ല എങ്കിലും ഭഗവാൻ പറയുന്നു, മറ്റുള്ളവരുടെ കർമ്മങ്ങൾ നമുക്ക് ഭംഗിയായി ചെയ്യാൻ സാധിക്കുന്നു എന്ന് വെച്ചിട്ട് നമ്മുടെ ഡ്യൂട്ടി ഉപേക്ഷിച്ചിട്ട് അത് ചെയ്യുക, അത് ശരിയല്ല.
അവനവന്റെ കർമ്മങ്ങൾ ചെയ്യുക. കാരണം സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ ഏത് സ്വഭാവമാണോ അതിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഭൗതിക പ്രകൃതിയിൽ ഓരോ കർമ്മത്തിനും ദോഷഫലങ്ങളുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അതിനുദാഹരണമായിട്ട് ഭഗവാൻ പറയുന്നത് അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ ഭൗതിക പ്രകൃതിയിലെ ഓരോ കർമ്മത്തിനും എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടാകും. കാരണം ഗുണങ്ങളാൽ പ്രേരിതമായിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ജീവാത്മാവിന്റെ അവബോധം പരിശുദ്ധമായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ന്യൂനതകൾ ഉണ്ടാകാം. അത് കുഴപ്പമില്ല എന്ന് ഭഗവാൻ പറയുന്നു. സഹജം കർമ്മ കൗന്ദേയ സദോഷം അഭിനത്യജേത സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഹ. അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പോൾ നമ്മുടെ കർമ്മത്തിന് എന്തെങ്കിലും ന്യൂനതകളുണ്ട്, അത് നമുക്ക് കഷ്ടങ്ങൾ തരുന്നു, നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല, നമുക്കത് ഇഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവനവന്റെ കർത്തവ്യം ഒരിക്കലും ഉപേക്ഷിക്കരുത്. കാരണം അതുമാതിരി അതെല്ലാം ഭൗതിക പ്രകൃതിയിൽ അതെല്ലാം സാധാരണയാണ്. അതുകൊണ്ട് അത് നമ്മൾ നിവർത്തിക്കണം. അത് നമ്മൾ നമ്മുടെ മാക്സിമം നമ്മുടെ പരിശുദ്ധതയോടുകൂടി നമ്മൾ അത് ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നു. ഇനി അടുത്ത സെക്ഷനിൽ ഇവിടെ പറയുന്നത് അങ്ങനെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് ആത്മജ്ഞാനത്തിലേക്ക് നമുക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും? പ്രതികരണരഹിതമായ ജോലിയിൽ നിന്ന്, അതായത് നിഷ്കാമമായ കർമ്മം ചെയ്തുകൊണ്ട് ജ്ഞാനയോഗത്തിലൂടെ ബ്രഹ്മൻ വേദി, അതായത് താൻ ബ്രഹ്മനാണ് എന്നുള്ള അറിവിലേക്കും അവിടെ നിന്ന് ശുദ്ധമായ ഭക്തിയുത സേവനത്തിലേക്കും എങ്ങനെ ഉയരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. നിഷ്കാമ കർമ്മയോഗം വിരക്തമായ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് നന്മയും അവൻ തന്റെ ശരീരമല്ല എന്ന അറിവും നേടിത്തരുന്നു. ഒടുവിൽ അവൻ ബ്രഹ്മൻ സ്ഥാനത്തിലേക്ക് എത്തുന്നു. ഈ വേദിയിൽ കൃഷ്ണനെ സേവിക്കുന്നതിലൂടെ ഭക്തിയോടെ ഒരാൾക്ക് ഭഗവത് ധാമത്തിൽ എത്താം. അപ്പോൾ അങ്ങനെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഈ വിഭാഗങ്ങളിൽ പെടുന്നവർ അവനവന്റെ നിഷ്ഠയോടുകൂടി അവനവന്റെ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധമായി ആത്മജ്ഞാനത്തിലേക്ക് ഉയരുക. താൻ ഭഗവതംശമായ ആത്മാവാണ്, ശരീരമല്ല എന്നുള്ള അറിവിലേക്ക് ഉയരുക. ആ അറിവിൽ ആ ആത്മജ്ഞാനം ലഭിച്ചതിന് ശേഷം താൻ ആത്മാവാണ് എന്ന അറിവിലൂടെ ഭഗവാനെ സേവിക്കാനുള്ള ഭക്തിയുത സേവനത്തിലേക്കുള്ള മാർഗം ആ ഭക്തന് ലഭിക്കുന്നു. അങ്ങനെ അയാൾക്ക് പരിപൂർണത നേടുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കർമ്മയോഗത്തിൽ നിന്ന് ജ്ഞാനയോഗത്തിലേക്കുള്ള ഉയർച്ചയാണ് പറയുന്നത്. അതായത് ആർക്കൊക്കെ ആ ജ്ഞാനയോഗത്തിൽ ഏർപ്പെടാൻ സാധിക്കും? ആത്മസംയമനം നേടിയവനും അനാസക്തനും പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം അങ്ങനെ നേടാൻ സാധിക്കും. അപ്പോൾ ആത്മജ്ഞാനത്തിലേക്ക് ആർക്കെല്ലാം ഏർപ്പെടാൻ സാധിക്കും? ആത്മസംയമനം ചെയ്ത് പരിശുദ്ധനാകുന്നവർക്ക്. അങ്ങനെ എങ്ങനെ ബ്രഹ്മപദം നേടാം? അപ്പോൾ കൃഷ്ണൻ ഇപ്പോൾ സംഗ്രഹിക്കാൻ പോകുന്നു ഒരാൾക്ക് എങ്ങനെ പരമമായ പൂർണ്ണമായ ബ്രഹ്മപദം കൈവരിക്കാം എന്നാണ് ഭഗവാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ബ്രഹ്മപദം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ഏറ്റവും ഉയർന്ന അറിവിന്റെ ഘട്ടമാണ്. ഭൗതികതയിലുള്ള ഏറ്റവും ഉയർന്ന അറിവാണ് താൻ ഈ ഭൗതികമായ ശരീരമല്ല, ആത്മാവാണ് എന്നുള്ളത്. ആ അറിവിനെയാണ്, ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഉന്നതമായ ആ ഘട്ടത്തെയാണ് ബ്രഹ്മപദം എന്ന് പറയുന്നത്. അതിനെ എങ്ങനെ നമുക്ക് കൈവരിക്കാൻ സാധിക്കും? ഭഗവാൻ 4 ശ്ലോകങ്ങളിലൂടെ പറയുന്നതാണ്. സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ച് തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് ഭോഗവിഷയങ്ങളെ ത്യജിച്ച് രാഗദ്വേഷങ്ങൾ തീണ്ടാതെ വിജന സ്ഥലത്ത് വെച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി മിഥ്യ അഹങ്കാരം, ബലത്തെ കുറിച്ചുള്ള മതം, മിഥ്യ അഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം ഇല്ലാതിരിക്കുക, തെറ്റായ അധീശത്വ ബോധം ഇല്ലാതെ ഇരിക്കുക, ഭൗതിക സങ്കല്പത്തിൽ നിന്ന് ജനിച്ച എല്ലാ മോശം ഗുണങ്ങളിൽ നിന്നും അങ്ങനെ മോചനം നേടാൻ സാധിക്കും.
അങ്ങനെ ധ്യാന യോഗം അനുഷ്ഠിച്ച് ഒരാൾക്ക് വിരക്തിയിലൂടെ പരമശാന്തി നേടാൻ സാധിക്കും. അങ്ങനെ ആ ഹൃദയത്തിൽ പരമാത്മാവിനെ ധ്യാനിക്കുക അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നു. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കില്ല, മുൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. ഇത് 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ആത്മജ്ഞാനം ലഭിക്കുന്നവരെ കുറിച്ച് പറഞ്ഞതാണ്. അത് തന്നെ, ആ ശ്ലോകത്തെ തന്നെ അതുപോലെ തന്നെ ഭഗവാൻ ഈ അധ്യായത്തിലും പറയുകയാണ്. ആത്മജ്ഞാനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ എന്തെല്ലാം ചെയ്യണം? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം, ബുദ്ധി കൊണ്ട് സ്വയം ശുദ്ധീകരിക്കപ്പെട്ടിരിക്കണം, ഭൗതികമായിട്ടുള്ള ഒന്നിലും ആഗ്രഹമില്ലാതിരിക്കണം, രാഗദ്വേഷങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കാതെ കൂടാതെ വിജനമായ സ്ഥലത്ത് താമസിച്ച് ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമം ചെയ്യേണ്ടതാണ്. അങ്ങനെ ധ്യാനനിഷ്ഠനായി സ്വന്തം ആത്മാവിനെ അയാൾക്ക് കണ്ടെത്താൻ കഴിയും എന്നാണ് പറയുന്നത്. അങ്ങനെ താൻ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെയോ താൻ ഭഗവത് അംശമാണ് എന്നുള്ള അറിവ് ലഭിച്ച് ആ ഭഗവാന്റെ പരമമായ ഭക്തിയുടെ സേവനത്തിലേക്ക് അയാൾക്ക് ഉയരാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ പിന്നീട് നടക്കുന്നത് ആത്മാവ് ആ പരമാത്മാവിനെ സേവിക്കുക എന്നുള്ള കർമ്മമാണ്. നമ്മളിപ്പോൾ ശരീരബോധത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ സേവിക്കുന്നത് നമുക്ക് ആ ജീവാത്മാവിനെ പരിശുദ്ധീകരിക്കാനാണ്. ഒരു തവണ ആ ഭക്തൻ അങ്ങനെ പരിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ, താൻ ആത്മാവാണ് എന്നുള്ള അവബോധം അയാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അയാൾ അതോടുകൂടി തന്റെ ഭക്തിയുത സേവനം നിർത്താൻ പാടില്ല. പിന്നീടും ഭക്തിയുത സേവനം കണ്ടിന്യൂ ചെയ്യണം. എങ്ങനെയാകുന്നു അപ്പോൾ ഭക്തിയുത സേവനം? താൻ ആത്മാവാണ് എന്നുള്ള അവബോധം ലഭിച്ചതിന് ശേഷം ആത്മാവ് ഹൃദയത്തിൽ തന്റെ ഒപ്പം വസിക്കുന്ന ആ പരമാത്മാവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നീട് നേരിട്ട് ആ ജീവാത്മാവ് തന്നെ ആ ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധമായിട്ടുള്ള ഇന്ദ്രിയങ്ങളോടും മനസ്സിനെയും ഉപയോഗിച്ചുള്ള ആ സേവനം ആ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ആ ജീവാത്മാവിനെ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ബ്രഹ്മജ്ഞാനം, അതായത് താൻ ആത്മാവാണ് എന്നുള്ള അറിവ് ലഭിച്ചതിന് ശേഷം ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമ ആനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ബ്രഹ്മഭൂത, അതായത് താൻ ബ്രഹ്മനാണ് എന്നുള്ള അറിവ് ലഭിച്ചതോടുകൂടി പ്രസന്ന ആത്മാ, ആ ജീവാത്മാവ് പരമാനന്ദമാണ് അനുഭവിക്കുന്നത്. ഭൗതികമായിട്ടുള്ള ഒന്നുമായിട്ടും പിന്നീട് കണക്ഷൻ ഇല്ല. താൻ സ്വതന്ത്രനാണ് എന്ന് മനസ്സിലാക്കുന്നു. ആധ്യാത്മികനാണ്, ശാശ്വതനാണ് എന്നുള്ള അറിവെല്ലാം ലഭിക്കുന്നു. അതോടൊപ്പം പരമാനന്ദവും ലഭിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീടോ ഭൗതികമായിട്ടുള്ള നശോചതി ന കാംക്ഷതി, ഭൗതികമായ ഒന്നിനെയും ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളും ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. പിന്നെയോ എല്ലാ ജീവജാലങ്ങളിലും ആ ജീവാത്മാവിനെ ദൃഷ്ടിക്കുവാൻ, ശാരീരികമായിട്ട് ഒന്നിനെയും കാണാതെ ആത്മീയമായിട്ട് എല്ലാത്തിനെയും കാണുവാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ ആ പരമാത്മാവിന്റെ പരിശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്കുള്ള വഴി ആ ഭക്തന് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബ്രഹ്മഭൂത സ്ഥാനം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ പരമാനന്ദം അനുഭവിക്കുന്നു. നശോചതി ന കാംക്ഷതി, അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. സമസർവേഷു ഭൂതേഷു, സർവഭൂതങ്ങളിലും സമഭാവനയാണ്. മദ്ഭക്തിം ലഭതേ പരാം, പരമമായിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനം ആ ആത്മാവിന് ലഭിക്കുന്നു. അങ്ങനെ ഭക്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ജീവാത്മാവിന് സംഭവിക്കുന്നത്? ഭക്തിയാ മാം അഭിജാനാതി യാവാൻ യസ്സാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ആ ഭക്തി കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവാണ് ആ ഭക്തന് ലഭിക്കുന്നത്.
നമ്മളിപ്പോൾ പുസ്തകം വായിക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ഉള്ളിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഉണർത്തുന്നില്ല. ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ആ പരമമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചിട്ടില്ല നമുക്ക്. പക്ഷേ ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള ഭക്തിയുത സേവനം, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് ആ ജീവാത്മാവിന് ലഭിക്കുന്നു. ഭഗവാന്റെ രഹസ്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നു. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അങ്ങനെ ആ ഭക്തന് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഭഗവാന്റെ പരമപദം പോകുന്നത്? ഭൗതിക സങ്കല്പങ്ങൾ ഒഴിഞ്ഞ് ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിയ ശേഷം ഭക്തിയുത സേവനം എങ്ങനെ ആരംഭിക്കുന്നു? ഭഗവാനെ പറ്റി ശ്രവിക്കുന്നതിലൂടെ. ഈ ശ്രവണത്തിന്റെ ഫലം ബ്രഹ്മഭൂത അവസ്ഥ വളരുന്നു, ഭൗതിക കൽമഷങ്ങൾ മാഞ്ഞു പോകുന്നു, പൂർണ്ണമായ ഭഗവത് ജ്ഞാനം കൈവരും. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശങ്ങളെയോ കുറിച്ച് ഭക്തിഹീനർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. പാണ്ഡിത്യം കൊണ്ടോ ഊഹാപോഹങ്ങൾ കൊണ്ടോ യൂണിവേഴ്സിറ്റി ബിരുദങ്ങൾ കൊണ്ടോ കൃഷ്ണനെ കുറിച്ച് അറിയാനാകില്ല. കൃഷ്ണനെ അറിയാനുള്ള ഒരേ ഒരു വഴി ശുദ്ധമായ ഭക്തിയുത സേവനം മാത്രമാണ്. ആ ശുദ്ധമായ ഭക്തിയുത സേവനം എങ്ങനെ ലഭിക്കുന്നു? ഒരു പരിശുദ്ധനായിട്ടുള്ള ശുദ്ധ ഭക്തന്റെ ആചാര്യന്റെ നിർദ്ദേശപ്രകാരമുള്ള ഭക്തി സേവനം. അതുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ പരമസത്യം എങ്ങും നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ ഭഗവാൻ അപ്രാപ്യനാണ് എന്ന് പറയുന്നു. കൃഷ്ണന്റെ ധാമമായ ആത്മീയ സാമ്രാജ്യം പോകാൻ ആരാണ് അർഹരായിട്ടുള്ളവർ? കൃഷ്ണശാസ്ത്രത്തെ പറ്റി പൂർണ്ണ ജ്ഞാനം നേടിയവർ. അപ്പോൾ പടിപടിയായിട്ടുള്ള ഉയർച്ചയെ കുറിച്ചാണ് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞത്. അതായത് ഗുണങ്ങളാൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ആരാധനകൾ ചെയ്ത് നിഷ്കാമമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധനായി ബ്രഹ്മജ്ഞാനം ലഭിച്ച് പിന്നീട് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കുക. ഇനി ഭഗവാൻ പറയുന്നത് ശുദ്ധ ഭക്തിയിലൂടെ പരമാത്മാവിനെ നേരിട്ട് ആരാധിക്കുക, ആ പരമാത്മാവിന് ശരണാഗതനാകുക. അതാണ് ഇനി ഭഗവാൻ പറയുന്നത്. ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനം. ഭക്തിയുടെ വേദിയിലുള്ള ഒരാൾ ഭഗവാന്റെ കൽപ്പനയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കേണ്ടത്. പൂർണ്ണമായും അവനിൽ ആശ്രയിക്കുകയും അവനെ കുറിച്ച് പൂർണ്ണ ബോധവാനായിരിക്കുകയും വേണം. അങ്ങനെ ഒരാൾ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രനാകും. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രിതഃ മത്പ്രസാദാദവ അപ്നോതി ശാശ്വതം പദം അവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും ഭഗവാനെ ആശ്രയിക്കുക. 9ാമത്തെ അധ്യായത്തിന്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഈ അധ്യായവും. കാരണം 9ാമത്തെ അധ്യായത്തിലും ഭഗവാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസിയത് യത് തപസ്യസി കൗന്ദേയ തത്കുരുഷ്വ മദർപ്പണം. ഏത് കർമ്മവും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലോ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം നമുക്കുണ്ടാകുന്നു. അങ്ങനെ ആ ഭക്തന് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കുന്നു. എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ ഭക്തനെ വ്യക്തിപരമായി സംരക്ഷിക്കുകയും അവനെ നേരിട്ട് എൻ്റെ പരമമായ ധാമത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കാരണം ആ ഭക്തൻ ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ മാത്രമാണ് ആശ്രയിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ അയാൾക്ക് ഭഗവാന്റെ പരമപദം പോകാം. അയാൾക്ക് സമയ പരിമിതിയൊന്നുമില്ല. ദിവസത്തിൽ 24 മണിക്കൂറും 100% ഭഗവാന്റെ നിർദ്ദേശപ്രകാരമുള്ള കർമ്മങ്ങളിലാണ് അയാൾ ഏർപ്പെടുന്നത്. ആ പരമപദത്തിൽ മാറ്റങ്ങളില്ല. എല്ലാം ശാശ്വതവും ജ്ഞാനസമ്പന്നവും അവ്യയവുമാണ്. മത്പ്രസാദാദ് അവാപ്നോതി. ഭഗവാന്റെ പ്രസാദം, ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു. മറ്റ് പ്രസാദാത്. ഭഗവാന്റെ പ്രസാദം എന്നുള്ളത് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കലാണ്, ഭഗവാന്റെ കാരുണ്യത്താലാണ്. അപ്പോൾ ഒരു ഭക്തന് ഭഗവാന്റെ കാരുണ്യത്താൽ
ഭഗവാന്റെ സംരക്ഷണം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ ആശ്രിത മനോഭാവം, ഭഗവാൻ പറയുന്നത് എല്ലാ കർമ്മങ്ങളിലും ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ സംരക്ഷണത്തിൽ പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഭക്തന് ലഭിക്കുന്നത്? മച്ചിത്തഃ സർവദുർഗാണി മത്പ്രസാദാതരിഷ്യസി അഥ ചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി വിനങ്ഷ്യസി. അങ്ങനെ ഭഗവാനെ കുറിച്ച് സദാസമയവും ബോധവാനായി ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ പ്രസാദം കൊണ്ട്, മത്പ്രസാദാത്, എഗെയിൻ ഭഗവാൻ പറയുന്നു മത്പ്രസാദാത്, ഭഗവാന്റെ പ്രസാദം എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹം. ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തരിഷ്യസി, നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. എന്ത്? സർവദുർഗാണി, ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ക്ലേശങ്ങളെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടാണത്? ഭഗവാന്റെ സംരക്ഷണത്തിലേക്ക് വരുന്നതോടുകൂടി നമ്മൾ ഗുണങ്ങളെ മറികടക്കുന്നു. പിന്നീട് ഗുണങ്ങളുടെ സ്വാധീനം നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്നില്ല. ശരീരം പൂർണ്ണമായിട്ടും ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ തെറ്റ് ചെയ്യാൻ പ്രേരിതരാകുന്നില്ല. നമുക്ക് തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഭഗവാനാണ് പിന്നീട് നമ്മളെ നയിക്കുന്നത്. എങ്ങനെയാണോ അർജുനനെ ഭഗവാൻ ആ യുദ്ധത്തിന് 18 ദിവസത്തെ യുദ്ധത്തെ ഭഗവാന്റെ അനുഗ്രഹത്താൽ, ഭഗവാന്റെ സംരക്ഷണത്തിൽ അർജുനനെ മറികടക്കാൻ സാധിച്ചത്, ഓരോ ചുവടുവെപ്പിലും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അർജുനന് കിട്ടിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്ന്. അതുപോലെ ഭഗവാന് പൂർണ്ണമായിട്ടും സമർപ്പിതമായിട്ടുള്ള ഒരു ജീവിതമാണെങ്കിൽ ഓരോ കാൽവയ്പിലും ഭഗവാൻ ആ ഭക്തനെ നയിക്കുന്നു. അപ്പോൾ ഗുണങ്ങളുടെ സ്വാധീനം അവിടെ വരുന്നില്ല. കാരണം ഗുണങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനെ വഴിതെറ്റിക്കുന്നത്. ഗുണങ്ങളുടെ പ്രഭാവത്താൽ മനുഷ്യന് ഏത് ശരി ഏത് തെറ്റെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം സത്വം, രജസ്, തമസ് എന്നീ 3 ഗുണങ്ങളും നമ്മൾ പഠിച്ചു കോമ്പറ്റീഷനിലാണ്, നമ്മളെ കീഴടക്കാനുള്ള കോമ്പറ്റീഷൻ. അതുകൊണ്ട് ഇപ്പോൾ തോന്നിയതായിരിക്കില്ല നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ തോന്നുന്നത്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യണം എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ, അതായത് സത്വഗുണത്തിലിരിക്കുന്ന സമയത്ത് നമുക്ക് അമ്പലത്തിലേക്ക് 1000 രൂപ ഡൊണേഷൻ ചെയ്യണമെന്ന് തോന്നും. നമ്മൾ അതിനുവേണ്ടി അതെല്ലാം എടുത്തു വെക്കും. കുറച്ച് കഴിയുമ്പോൾ രാജസിക ഗുണം സത്വഗുണത്തെ മറികടക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അവിടെ രാജസിക ഗുണം നമുക്ക് ഇത്രമാത്രം ചെലവുള്ളപ്പോൾ 1000 രൂപയെല്ലാം അമ്പലത്തിലേക്ക് കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ള തോന്നലായിരിക്കും പിന്നീട് നമ്മുടെ മനസ്സിൽ. നമുക്ക് ഇപ്പോൾ ഒരുപാട് ചെലവ് വരുന്നുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇത്ര കൊടുക്കണ്ട, കുറച്ച് കൊടുത്താൽ മതി, അങ്ങനെയെല്ലാം ഉള്ള ചിന്തയായിരിക്കും. എന്നാൽ തമോ ഗുണത്തിന്റെ സ്വാധീനവും കൂടെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് പിന്നീട് കൊടുക്കാനേ തോന്നുകയില്ല. അങ്ങനെ ഗുണങ്ങളുടെ സ്വാധീനത്താൽ മനുഷ്യനിൽ ചെയ്യാനുള്ള കർമ്മത്തിന്റെ പ്രവണതകൾ മാറിയാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പരിശുദ്ധതയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നില്ല. എന്നാൽ ഒരു ഭക്തൻ ഭഗവാന് വേണ്ടി, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് മാത്രം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ സംരക്ഷണം വരുന്നതോടുകൂടി ഈ ഗുണങ്ങളെ ആ ഭക്തൻ മറികടക്കുന്നു. പിന്നീട് അവിടെ ഭഗവാൻ പൂർണ്ണമായിട്ടും ആ ഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ്. അതുകൊണ്ട് അവിടെ പരിശുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളെയും ഗുണങ്ങളെയും മറികടന്ന് നമുക്ക് ആ ഭഗവാന്റെ സംരക്ഷണത്തിൽ ഇരിക്കാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിലോ ഭഗവാൻ പറയുന്നത് അധചേത്വം അഹങ്കാരാൻ, എന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കുന്നില്ല. എങ്ങനെ? അഹങ്കാരം കൊണ്ട് എന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാതിരിക്കുകയാണെങ്കിൽ നശ്രോഷ്യസി വിനങ്ഷ്യസി, നിനക്ക് ശ്രേയസ് ഉണ്ടാകുന്നില്ല, അതുകൊണ്ട് വിനങ്ഷ്യസി, നശിച്ചു പോകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെയോ എന്തുകൊണ്ടാണത്? കാരണം ഭഗവാന്റെ സംരക്ഷണം ഇല്ലെങ്കിൽ അവിടെ ഗുണങ്ങളുടെ സംരക്ഷണത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഗുണങ്ങളാണ് ശരീരത്തെ നിയന്ത്രിക്കുന്നത്. ആ അവസ്ഥയിൽ നമുക്ക് ഇതുപോലെയുള്ള പാളിച്ചകൾ പറ്റും. നമ്മുടെ തീരുമാനമെല്ലാം തെറ്റായി പോകും. നമുക്ക് ചിലപ്പോൾ അധപ്പതനം വന്നു എന്ന് വരാം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, എല്ലാം ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് മാത്രം ചെയ്യുക. എങ്കിൽ മാത്രമേ ഭഗവാന്റെ സംരക്ഷണത്തിൽ വരാനായിട്ട് സാധിക്കുകയുള്ളൂ.
അങ്ങനെ മത്പ്രസാദാത്, ഭഗവാന്റെ പ്രസാദം, ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ അനുഗ്രഹം, അത് വളരെയധികം അത്യാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നേരായ വഴിയിലൂടെ, ശ്രേയസ്കരമായിട്ടുള്ള വഴിയിലൂടെ നമുക്ക് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. കൃഷ്ണാവബോധമുള്ള വ്യക്തി ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനാണ്. തന്റെ കടമകൾ നിർവഹിക്കുന്നതിനെ പറ്റി വലിയ ഉത്കണ്ഠ കാട്ടാറില്ല. കൃഷ്ണാവബോധസ്ഥനായ ഭക്തന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താകുന്നു കൃഷ്ണൻ. ആ ഭക്തന്റെ സുഖത്തിന് വേണ്ടതെല്ലാം എന്ത് എന്ന് കൃഷ്ണനും അറിയാം. കൃഷ്ണാവബോധം ഉദിച്ചവന് പ്രവൃത്തിയിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അയാൾ ചെയ്യുന്നത് എന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടു കൂടിയും ആയിരിക്കും. അല്ലെങ്കിലോ, അങ്ങനെയല്ല എന്നുണ്ടെങ്കിലോ, പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് വിധേയരാണ് എല്ലാവരും. നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ പ്രകൃതിയുടെ നിയന്ത്രണത്തിന് വിധേയരല്ല എന്ന്. ഗുണങ്ങൾക്ക് അധീനപ്പെട്ടാണ് നമ്മുടെ ജീവിതം എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ ചിന്തകളും പ്രവൃത്തിയും എല്ലാം തന്നെ പോകുന്നത്. എന്നാൽ ഭഗവാന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് മാറുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൃഷ്ണന്റെ കീഴിലോ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ കീഴിലോ പ്രവർത്തിക്കുന്നു എന്നാണ് മനുഷ്യൻ. ഒന്നുമില്ലെങ്കിൽ ഭഗവാന്റെ നിയന്ത്രണത്തിലേക്ക് വരാം, അല്ല എന്നുണ്ടെങ്കിൽ പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നു. അർജുനൻ ക്ഷത്രിയനാണ്, ധർമ്മത്തിന് വേണ്ടി പോരാടുകയാണ് അർജുനന്റെ കടമ. അവൻ യുദ്ധം ഒഴിവാക്കിയാലും ഭൗതിക ഗുണങ്ങൾ അവനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കും. അതായത് ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, ഭഗവാന്റെ നിയന്ത്രണത്തിൽ, ഭഗവാന്റെ സംരക്ഷണത്തിൽ അർജുനൻ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗുണങ്ങളുടെ നിയന്ത്രണത്തിന് വിധേയമായിട്ട് ക്ഷത്രിയന്റെ കടമ എന്ന നിലയ്ക്ക് അർജുനന് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് ആ ക്ഷാത്രധർമ്മം അല്ലെങ്കിൽ രാജസിക ഗുണം അർജുനനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? മനസ്സ് വ്യാകുലമാകുന്നു. മനസ്സിലും ഇന്ദ്രിയങ്ങളിലും രാജസിക ഗുണത്തിന്റെ ആ ഒരു പ്രാമുഖ്യതയുണ്ടാകുന്നു. അതിനനുസരിച്ചാണ് അർജുനൻ യുദ്ധം ചെയ്യുക. അവിടെ ഭഗവാന്റെ സംരക്ഷണം ഇല്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ അർജുനന് അധപ്പതിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാതെ യുദ്ധം ചെയ്യാതെ ഇരുന്നാൽ അർജുനന്റെ സ്വഭാവത്താൽ തെറ്റായി നയിക്കപ്പെട്ട് യുദ്ധത്തിൽ ഏർപ്പെടേണ്ടതായിട്ട് വരും. അത് അധപ്പതനത്തിന് വഴിതെളിയിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രകൃതിക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നവന്റെ ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. ക്ഷത്രിയൻ എന്ന നിലയിൽ അർജുനന് യുദ്ധം ചെയ്യേണ്ടത് സ്വാഭാവിക കടമയാണ്. മിഥ്യ അഹങ്കാരത്തിന്റെ കീഴിൽ അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചത്? കാരണം തന്റെ ബന്ധുക്കളെ കൊന്നാൽ പാപകരമായ പ്രതിപ്രവർത്തനങ്ങൾ നേരിടേണ്ടി വരും എന്ന് അർജുനൻ ഭയപ്പെട്ടിരുന്നു. അങ്ങനെ ബദ്ധജീവാത്മാവിന്റെ മറവിയാണ് അവിടെ കാണിക്കുന്നത്. താൻ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ ജീവാത്മാവ് മറക്കുന്നു. അങ്ങനെ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ എല്ലാം യജമാനൻ താനാണ് എന്ന് വിചാരിക്കുന്നു ശരീരബോധത്തിൽ. അങ്ങനെ വരുമ്പോൾ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ഭഗവാന്റെ സംരക്ഷണത്തിൽ ഭഗവാന്റെ ഇച്ഛപ്രകാരം നമ്മൾ ചെയ്യുമ്പോൾ യജമാനൻ അവിടെ ഭഗവാനാണ്. നമ്മൾ ഭഗവാന്റെ സേവകനാണ്. ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആ കർമ്മം ഏതായാലും അതിന്റെ പ്രതികരണം ഒരിക്കലും നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വരില്ല. പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവദാജ്ഞ നിർവഹിക്കുന്നവർ ഏതവസരത്തിലും സുരക്ഷിതരായിരിക്കും എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് ഇതാണ്: ഒന്നുകിൽ കൃഷ്ണന്റെ കൽപ്പന നിർവഹിക്കുക, അല്ലെങ്കിൽ ആ ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. സ്വമേധയാ ഭഗവൻ നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ആരേർപ്പെടുന്നുവോ അയാൾക്ക് മഹത്വം നേടാൻ സാധിക്കും. അങ്ങനെ പ്രവർത്തിക്കാൻ വിസമ്മതിക്കുന്ന ആരും തൻ്റെതായിട്ടുള്ള ഗുണത്തിനനുസരിച്ച് പ്രവർത്തി ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ് പറയുന്നത്. 61 മുതൽ 63 വരെ പരമാത്മാവിന് നമ്മൾ സ്വയം സമർപ്പിക്കേണ്ടതിന്റെ ആവശ്യം ഭഗവാൻ പറയുന്നു. താൻ ആത്മാവാണ് എന്നുള്ള ജ്ഞാനത്തെക്കാൾ രഹസ്യാത്മകമായ ജ്ഞാനമാണ് പരമാത്മാവിനെ മനസ്സിലാക്കി
അദ്ദേഹത്തിന് സ്വയം സമർപ്പിക്കുക. കാരണം പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ആത്മാവിനോടൊപ്പം വസിക്കുന്നുണ്ട്. ആ പരമാത്മാവിനെ നമ്മൾ മനസ്സിലാക്കണം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. അദ്ദേഹത്തിന് ശരണാഗതനാകുക. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. പിന്നീടോ തത്പ്രസാദാത്, വീണ്ടും ഭഗവാൻ പറയുന്നു, ആ പരമാത്മാവിന്റെ അനുഗ്രഹം മൂലം പരാം ശാന്തിം, പരമമായിട്ടുള്ള ശാന്തിയും, സ്ഥാനം, പിന്നെയോ ശാശ്വതമായിട്ടുള്ള പരമപദവും പ്രാപ്സ്യസി, നമുക്ക് ലഭിക്കുന്നു. എങ്ങനെ? ശാശ്വതമായിട്ട്, ഒരിക്കലും ക്ഷണികമായിട്ടുള്ള കാര്യമല്ല ഭഗവാൻ പറയുന്നത്. ശാശ്വതമായ ശാന്തി, ശാശ്വതമായിട്ട് നമുക്ക് പരമപദം പോകാം, പരമാത്മാവിന് നമ്മൾ ശരണാഗതരായാൽ എന്നാണ് ഭഗവാൻ പറയുന്നത്. പരമാത്മാവാണ് യജമാനൻ. ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യുക. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും എന്നാണ് പറയുന്നത്. സകല ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനും അവസാനം ഭഗവത് ധാമത്തിൽ എത്താനുമുള്ള പരിഹാരമാണ് സർവഭൂത ഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷന് സ്വയം സമർപ്പിക്കണം എന്നുള്ളത്. പരമപദം എന്ന് പറയുന്നത് പരവ്യോമം, വൈകുണ്ഠം എന്നെല്ലാം വിളിക്കുന്ന ശാശ്വതമായിട്ടുള്ള ആധ്യാത്മിക ലോകമാണ്. ഹൃദയസ്ഥനായ പരമാത്മാവിന് സ്വയം സമർപ്പിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യണമാണ്. അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ പരമമായ ശാന്തിയും ശാശ്വതമായ പരമപദവും പോകാനായിട്ട് സാധിക്കും. ഇതീതേ ജ്ഞാനമാഖ്യാനം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പോൾ ഭഗവാൻ എല്ലാ ഉപദേശങ്ങളും തന്നു കഴിഞ്ഞിരിക്കുന്നു. ഭഗവാന് പരമാത്മാവിന് ശരണാഗതനാകണമെന്നും പറഞ്ഞു. ഇനി ഭഗവാൻ പറയുന്നു, എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിനക്ക് ഇനി ശരിയെന്ന് തോന്നുന്നത് എന്താണോ അത് ചെയ്യുക. ഭഗവാൻ ഒരിക്കലും നമ്മളെ നിർബന്ധിക്കുന്നില്ല. കാരണം എല്ലാ ജീവാത്മാക്കൾക്കും ഭഗവാൻ ഒരു ചെറിയ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ ആത്മീയമായിട്ടുള്ള മാർഗം അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള മാർഗം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ജീവാത്മാക്കളെ ഭഗവാന്റെ തടസ്ഥ ശക്തി എന്ന് പറഞ്ഞിരിക്കുന്നു, മാർജിനൽ എനർജി. അതായത് ജീവാത്മാവ് ഒന്നുകിൽ ഭൗതിക ലോകത്തിലേക്കും ഭൗതികമായ ആഗ്രഹങ്ങളിലേക്ക് വീഴാനോ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ഭഗവാന്റെ അന്തരംഗ ശക്തിക്ക് കീഴിലാക്കപ്പെടാനോ ഉള്ള സാധ്യതയുണ്ട്. കാരണം ജീവാത്മാക്കൾ ഒരിക്കലും ഭഗവാനെ പോലെ പരിപൂർണരല്ലാത്തത് കൊണ്ട്, എന്ന് പറഞ്ഞാൽ വിഭുവല്ലാത്തത് കൊണ്ട്, നമ്മിൽ ഭഗവാന്റെ അംശമായിട്ടുള്ള ഗുണങ്ങൾ മാത്രമുള്ളത് കൊണ്ട് നമ്മൾ ജീവാത്മാക്കൾ ഭഗവാനോളം ശക്തിയുള്ളവരല്ല. അതുകൊണ്ട് നമുക്ക് ഭൗതികതയിലേക്ക് വഴുതി വീഴാനുള്ള പ്രേരണയുണ്ടാകുന്നു. നമുക്ക് അത്രമാത്രം ആത്മീയമായ ശക്തി ഇല്ലാത്തത് കൊണ്ട്. എങ്കിലും ഭഗവാൻ നമുക്ക് ഒരു ചെറിയ സ്വാതന്ത്ര്യം തന്നിരിക്കുകയാണ്. ഏത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഭഗവാൻ ഒരാളെ ഒരിക്കലും നിർബന്ധിച്ച് ഭഗവാന്റെ ഭക്തൻ ആക്കുന്നില്ല. കാരണം ഞെക്കി പഴിപ്പിക്കുക എന്ന് നമ്മൾ പറയും. ഒരാളെ നമ്മൾ നിർബന്ധിച്ച് ഭഗവാന്റെ ഭക്തനാക്കുമ്പോൾ അയാളുടെ മനസ്സിന്റെ ഇഷ്ടമല്ലാത്ത വിധത്തിൽ അതൊരിക്കലും സക്സസ്ഫുൾ ആകുന്നില്ല. അതുകൊണ്ട് സ്വമേധയാ നമ്മൾ ഭഗവാന്റെ വഴിയിലേക്ക് വരണം, ഭഗവാന്റെ ഭക്തനാകാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ഭഗവാന്റെ സംരക്ഷണത്തിന് വരെ നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യിക്കുകയോ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും തന്നെ 100%. ചിലരെല്ലാം അങ്ങനെ ആകുന്നുണ്ട്, ഇല്ല എന്നല്ല. എങ്കിലും
ഭഗവാൻ ഒരിക്കലും അങ്ങനെ നമ്മളെ നിർബന്ധിക്കുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പരമഗുഹ്യമായ ജ്ഞാനമാണ് ഇനി പറയാൻ പോകുന്നത്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശുദ്ധ ഭക്തനാകുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ അർജുനന് ഒരു സ്വാതന്ത്ര്യം കൊടുത്തു എങ്കിലും അവസാനമായിട്ട് 2 ശ്ലോകത്തിലൂടെ ഭഗവാൻ നേരിട്ട് കൃഷ്ണന്റെ ഭക്തനാകുവാനും ഭഗവാന് ശരണാഗതനാകുവാനും പറയുകയാണ്. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവത് ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാം. അങ്ങനെയാണ് ഇനി അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ സർവോത്തമമായ ഉപദേശം വെളിപ്പെടുത്തുകയാണ്. ഗുഹ്യം എന്നുള്ളത് 2-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. ഗോപ്യമായിട്ടുള്ള ബ്രഹ്മജ്ഞാനം ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്നതിനെ കുറിച്ച് ഗുഹ്യതരം പരമാത്മാവിനെ പറ്റിയുള്ള കൂടുതൽ രഹസ്യമായ അറിവ് 15-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. ഇനി ഗുഹ്യതമം ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പിതമാക്കുക എന്ന്. അപ്പോൾ 9-ാമത്തെ അധ്യായത്തിലും ഈ ശ്ലോകം ആവർത്തിക്കുന്നുണ്ട്. മന്മനാഭവ മദ്ഭക്തോ. എന്തിനുകൊണ്ടാണ് ഭഗവാൻ 2 തവണ ഇത് ആവർത്തിക്കുന്നത്? കാരണം ഭൂയഹ എന്നാൽ വീണ്ടും ഭഗവത്ഗീതയിലെ സാരാംശമാണ് ഈ ശ്ലോകം. ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാകുക എന്ന്. അത് ഭഗവാൻ പറയുന്നത് ഈ കാതലായ വശം കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ശുദ്ധ ഭക്തനായ ഒരാൾക്കല്ലാതെ ഒരു സാമാന്യ മനുഷ്യന് മനസ്സിലാക്കാനാകില്ല. അതുകൊണ്ട് ഭഗവാൻ എല്ലാ ജീവാത്മാക്കളും ഈ ഒരു കാര്യത്തെ അനുസരിക്കണം എന്നുള്ളത് കൊണ്ട് ഭഗവാൻ ഇത് 2ാമതും ഊന്നി പറയുകയാണ്. മന്മനാഭവ മദ്ഭക്തോ മദ്യാചീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്റെ ഭക്തനാകുക, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്കെന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. സത്യം തേ എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ സത്യം പറയുകയാണ്. എന്റെ ഭക്തനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാമേ വൈശ്യസി, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ തീർത്ത് പറയുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റണം? ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന നമ്മുടെ ജീവിതം നമ്മൾ കുറച്ച് ചേഞ്ചസ് വരുത്തേണ്ടതായിട്ടുണ്ട്, മാറ്റങ്ങൾ വരുത്തണം. എങ്ങനെയാണത്? പ്രഭുപാദ ഇവിടെ പറഞ്ഞു തരുന്നു. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തി ചെയ്യണം. അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ പ്രവൃത്തികളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി അതിനോട് ഭഗവാനെയും കൂടെ ചേർക്കുക. നമ്മൾ എന്തെല്ലാം ചെയ്യുന്നോ അതെല്ലാം ഭഗവാനുമായിട്ട് ചേർക്കുക. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഹാരം പാചകം ചെയ്യുന്നു, അത് ഭഗവാന് നിവേദിക്കുക. നമ്മൾ കർമ്മം ചെയ്ത് ധനം സമ്പാദിക്കുന്നു, അതിലൊരു പങ്ക് ഭഗവാന്റെ സേവയ്ക്കായി കൊണ്ട് നീക്കിവെക്കുക. നമ്മൾ രാപകൽ അധ്വാനിക്കുന്നുണ്ട്, അതിനോടൊപ്പം ഭഗവാന്റെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് കുറച്ച് സമയം നീക്കിവെക്കുക. ഭഗവാനെ കുറിച്ച് നമ്മൾ TV കാണുന്നുണ്ട്, മ്യൂസിക് കേൾക്കുന്നുണ്ട്, അതെല്ലാം ഉണ്ട്. അതിനോടൊപ്പം ഭഗവാനെ കുറിച്ചും കുറച്ച് സമയം കേൾക്കാനായിട്ട് സമയം മാറ്റിവെക്കുക. അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിനും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനും അതിനോടൊപ്പം ഭഗവാന്റെ പ്രസാദം കഴിക്കാനുമുള്ള ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അനാവശ്യമായിട്ട് സംസാരിച്ച സമയം കളയുന്നതിന് പകരം ഭഗവാന്റെ നാമജപം ചെയ്തിട്ട് അതിനു വേണ്ടി കുറച്ച് സമയം നീക്കിവെക്കുക. അങ്ങനെ നമ്മുടെ ദൈനംദിന കാര്യങ്ങളോടൊപ്പം തന്നെ ഭഗവാനെയും കൂടെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുവാനായിട്ട് സാധിക്കും. 24 മണിക്കൂറും കൃഷ്ണ സ്മരണ കൂടിയേ കഴിയൂ എന്ന് വരുന്ന വിധത്തിൽ ജീവിത കാര്യക്രമം ചിട്ടപ്പെടുത്തണം. ഇങ്ങനെ കൃഷ്ണാവബോധ നിഷ്ഠനാകുന്ന ഒരാൾ തീർച്ചയായും തന്റെ ധാമത്തിൽ എത്തും എന്ന് ഭഗവാൻ വാഗ്ദാനം ചെയ്യുന്നു. അവിടെ ഭഗവാനോടൊപ്പം നമുക്ക് സഹവസിക്കാനും സാധിക്കും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം.
ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ പറയുന്നു. സകല പാപപ്രതികരണങ്ങളും നമ്മളിവിടെ പാപപ്രതികരണങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ ഒരുപാട് വഴികൾ പറഞ്ഞു തന്നു. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം മുതലായവയെല്ലാം പറഞ്ഞു തന്നു. പക്ഷെ ഭഗവാൻ പറയുന്നു ഒന്നും വേണ്ട, അതൊന്നും നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ആലോചിച്ച് സമയം കളയണ്ട. നേരിട്ട് ഭഗവാന് ശരണാഗതനാകുക. എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തനായി ഭഗവാന് വേണ്ടി മാത്രം ജീവിക്കുക എന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടി നമ്മൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ നേരിട്ട് നമ്മളെ മുക്തനാക്കുന്നു. 65 കൃഷ്ണൻ പറയുന്നു, എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കണം. ഒരാൾ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചാൽ അവന്റെ കർത്തവ്യങ്ങൾക്ക് എന്ത് സംഭവിക്കും? അതിനാൽ 66 ശ്ലോകത്തിൽ കൃഷ്ണൻ പറയുന്നു, ആ കടമകളും സർവധർമ്മങ്ങളും ഉപേക്ഷിക്കുക, ഭഗവാന് മാത്രം കീഴടങ്ങുക എന്നത് മാത്രമാണ് നമ്മുടെ കടമ. അതിനാൽ ഭൗതിക പ്രതികരണം നിങ്ങളെ സ്പർശിക്കില്ല. ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട. അതായത് തന്റെ കടമകളെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അമ്പലങ്ങളിൽ ബ്രഹ്മചാരികളായിട്ട് ഭക്തന്മാർ ജീവിക്കുന്നത്. അവരുടെ അച്ഛനമ്മമാരുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം ഉപേക്ഷിച്ചിട്ട് അവരങ്ങോട്ട് വരുമ്പോൾ ഭൗതികമായ കടമകളെല്ലാം ഉപേക്ഷിച്ചത് കൊണ്ട് അവർക്ക് പാപപ്രതികരണം ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൊടുത്തിരിക്കുന്നത്. ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട്, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാനായിക്കൊണ്ട് നമ്മുടെ ഭൗതിക കർമ്മങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചാലും നമുക്ക് പാപപ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല. ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുന്നു. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്ന് ഭഗവാൻ എന്തിനെയാണ് ഉദ്ദേശിക്കുന്നത്? ധർമ്മജ്ഞാനത്തിന്റെയും ധർമ്മചര്യയുടെയും വിവിധ ഇനങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിരിക്കുന്നു. പക്ഷേ ഭഗവാൻ ഇപ്പോൾ പറയുകയാണ്, ആ ഉപദേശിച്ചുള്ള പ്രക്രിയകളെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് ആത്മാർപ്പണം ചെയ്താൽ മാത്രം മതി എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ 18 അധ്യായത്തിന്റെ 54 ശ്ലോകം ബ്രഹ്മജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. 61 പരമാത്മാവിനെ അറിയാനുള്ള, പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ് പറഞ്ഞു തന്നു. പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ഒരു എല്ലാത്തിനെയും നിയന്ത്രിച്ചു കൊണ്ടുള്ള ഒരു വ്യക്തിയായിട്ടിരിക്കുന്നു എന്ന്. 65ഉം 66ഉം നേരിട്ട് ഭഗവാനെ സേവിക്കാനായിട്ട് പറയുന്നു. ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെ ഓർക്കുക, ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ 3 കാര്യങ്ങളെ കുറിച്ചും പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ് ബ്രഹ്മജ്ഞാനത്തിലേക്കുള്ള ഉയർച്ച. അതാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ അത് വേണ്ട, നീ പരമാത്മാവിനെ ആരാധിക്കൂ എന്ന് പിന്നീട് പറയുന്നു. പക്ഷേ അതും ഉപേക്ഷിച്ചോളൂ, നേരിട്ട് എന്നെ സേവിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഭഗവാൻ ഈ 2 ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. ഇനി അടുത്തതായിട്ട് ഭഗവാൻ പറയുന്നത്, ഭഗവത്ഗീത നമ്മൾ പഠിക്കണം, അതിനോടൊപ്പം പ്രചാരണവും ചെയ്യണം. അങ്ങനെയുള്ളയാൾക്ക് പരിശുദ്ധമായ ഭക്തി സേവനം ഉറപ്പാണ് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ഇതം തേനാ തപസ്കായ ന ഭക്തായ കഥാചന നചാശുശ്രൂഷവേ വാച്യം നചമാം യോഭ്യസൂയതി. തപസോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയ ഉള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കാൻ പാടില്ല. അപ്പോൾ ഭഗവാൻ ഇപ്പോൾ ഉപദേശിച്ച കാര്യങ്ങളെല്ലാം തന്നെ വളരെ രഹസ്യമാണ്. അത് നമുക്ക് പബ്ലിക്കായിട്ട് എവിടെ നിന്നും ലഭിക്കുകയില്ല. അത് ആധ്യാത്മികമായിട്ടുള്ള ഉപദേശമാണ്. ഒരാചാര്യനിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഭഗവാൻ പറയുന്നു, പക്ഷേ ഇത് ഭഗവാനിൽ ഭക്തി ഇല്ലാത്തവർക്കും ഭഗവാനോട് അസൂയ ഉള്ളവർക്കും ആർക്കും തന്നെ ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ അത് സ്വീകരിക്കാനും പോടില്ല, പിന്നെയോ ഭഗവാനെ അവർ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഈ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെ ഗീത പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു? പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്, തങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് അനുയോജ്യമായ വ്യാഖ്യാനം ഭഗവത്ഗീതയ്ക്ക് നൽകുന്നവർ. അതായത് തങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണം, അതിനു വേണ്ടിയിട്ട് ഭഗവത്ഗീതയ്ക്ക് അതുപോലെയുള്ള വ്യാഖ്യാനം നൽകുന്നു. പിന്നെയോ ഭൗതിക ഭോഗ ആസക്തരായവർക്ക്, ഭോഗാസക്തനല്ലെങ്കിലും വേദോക്തങ്ങളായ നിബന്ധനകൾ പിഴയ്ക്കാതെ അനുഷ്ഠിക്കുന്ന ഒരാൾ പോലും ഭഗവാന്റെ ഭക്തനല്ല എന്നുണ്ടെങ്കിൽ
ഭഗവത്ഗീത ഭഗവാനെ മനസ്സിലാക്കാൻ അയാൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് അവർക്കും ഭഗവത്ഗീത ഉപദേശിക്കരുത്. ഇനി കൃഷ്ണഭക്തനാണ് എന്ന് ഭാവിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഒന്നിലും ഏർപ്പെടാതെ ഇരിക്കുന്നവനാണെങ്കിലോ അവർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഇനിയോ വേറൊരു കൂട്ടർക്ക് ഭഗവാനോട് ഈർഷ്യ, അസൂയയാണ്. എന്തുകൊണ്ടാണത്? ഭഗവാനാണ് പരമപുരുഷൻ എന്നും ഭഗവാന് തുല്യനായോ ശ്രേഷ്ഠനായോ ആരുമില്ല എന്നും ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനോട് അവർക്ക് അസൂയയാണ്. അങ്ങനെയുള്ളവർക്കും ഭഗവാന്റെ ഉപദേശങ്ങളെ പറഞ്ഞു കൊടുക്കരുത്. അതുകൊണ്ട് പറയുന്നത് ഭഗവാൻ അങ്ങനെയുള്ളവർക്കൊന്നും ഉപദേശിക്കാൻ പാടില്ല. പക്ഷേ എങ്കിലും അങ്ങനെയുള്ളവർ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനമെല്ലാം എഴുതുന്നു. അത് നമ്മളെ തെറ്റായ വഴിയിലേക്ക് നയിക്കും. അതുകൊണ്ട് പ്രഭുപാദ പറയുന്നത് ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് ഭഗവത്ഗീത കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതാൻ പാടുള്ളൂ. അല്ലാതെ കൃഷ്ണനെ കുറിച്ച് യാഥാർത്ഥ്യം അറിയാതെ നമ്മൾ ഭഗവത്ഗീത പഠിപ്പിക്കാനോ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അബദ്ധത്തിൽ ചെന്ന് ചേരും. ഭഗവാനെ നമ്മൾ തെറ്റായി വ്യാഖ്യാനിക്കും. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത് എന്ന് പ്രഭുപാദ പറയുന്നു. യയിദം പരമം ഗുഹ്യം മദ്ഭക്തേഷഭിദാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയഃ. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാർക്ക്, ഈ ഭഗവത്ഗീത ഉപദേശിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാനചമേ തസ്മാദ് അന്യഃ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, ഭഗവാന് പ്രിയങ്കരനാണ്. അപ്പോൾ നമ്മളും അതുകൊണ്ട് പ്രഭുപാദ അങ്ങനെ ഒരു സിസ്റ്റം വെച്ചിരിക്കുന്നത് അതാണ്. ദിവസവും ഭഗവത്ഗീതയും ഭാഗവതവും ഇസ്കോണിലെ ഭക്തന്മാരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുക. അതിനുശേഷം അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, പ്രചാരണം ചെയ്യാനും നമ്മൾ പരിശ്രമിക്കണം എന്ന് ഇസ്കോണിൽ എല്ലാവരും പറയുന്നു. കാരണം ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിലൂടെ നമ്മളെ അത് മനസ്സിലാക്കിയിരിക്കുന്നു. അധ്യേഷ്യതേ ച ഇമം ധർമ്മ്യം സംവാദമാവയോഹോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഃ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ശ്രദ്ധാവാനവനസൂയശ്ച ശൃണുയാതപി യോ നരഃ സോപി മുക്തഃ ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. അപ്പോൾ ഭഗവാനോടുള്ള ഭക്തി വളർന്നിട്ടില്ലെങ്കിലും ഭഗവത്ഗീത എന്താണ് എന്ന് മനസ്സിലാക്കണമെന്നുള്ള പരിശുദ്ധമായ വിചാരത്തോടു കൂടി ഭഗവാനിൽ അസൂയയൊന്നുമില്ലാതെ ഭഗവാന്റെ ഉപദേശങ്ങളെ ശ്രവിക്കുന്ന ഒരാൾക്കും പാപ പ്രതികരണങ്ങൾ ഇല്ലാതെയാക്കാൻ സാധിക്കും. കൂടാതെ അയാൾക്ക് പരലോകങ്ങളിലേക്ക്, അതായത് സ്വർഗലോകങ്ങളിലേക്ക് ഉയരാൻ സാധിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അയാൾക്ക് ഭഗവാന്റെ ധാമം പോകാൻ സാധ്യമല്ല, കാരണം അയാൾ ഭക്തനായിട്ടില്ല. എങ്കിലും ഭഗവത്ഗീത പൂർണ്ണമായും പരിശുദ്ധ മനസ്സോടുകൂടി ശ്രവിച്ചത് കൊണ്ട് അയാൾക്ക് ഉപരിലോകങ്ങളിലേക്ക് ഉയരാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവത്ഗീത ഉപദേശങ്ങൾ നിർത്തിയതിനു ശേഷം ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്, അർജുനൻ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്? അർജുനന്റെ തീരുമാനം എന്താണ്? അർജുനൻ പറയുന്നു, അതായത് ഭഗവാൻ ചോദിക്കുന്നു, വ്യാമോഹത്തിൽ നിന്നും അജ്ഞാനത്തിൽ നിന്നും എല്ലാം മുക്തനായോ എന്നാണ് ഭഗവാന്റെ ചോദ്യം. ആധ്യാത്മിക ഗുരു എന്ന നിലയിൽ ഭഗവാൻ എന്തുകൊണ്ടാണ് ഈ ചോദ്യം അതിനോട് ചോദിക്കുന്നത്? ശരിയായ കാഴ്ചപ്പാടിൽ തന്നെയാണോ അർജുനൻ ഗീതോപദേശം സ്വീകരിച്ചത് എന്നും അദ്ദേഹം അതിന്റെ പൊരുൾ ഉൾക്കൊണ്ടുവോ എന്നും ആധ്യാത്മിക ഗുരു എന്ന നിലയിൽ കൃഷ്ണന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് ഭഗവാന്റെ ഉപദേശങ്ങൾ ശ്രവിച്ചാലുള്ള ഫലം എന്താണ്? കൃഷ്ണന്റെ പ്രതീക്ഷകൾ പോലെ അജ്ഞാനവും വ്യാമോഹവും നീങ്ങണം. അതെങ്ങനെ
ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അർജുനന്റെ മനസ്സിലെ അജ്ഞാനവും വ്യാമോഹവും നീങ്ങിയോ എന്നാണ് ഭഗവാന്റെ ചോദ്യം. അപ്പോൾ അർജുനന്റെ ഉത്തരം എന്തായിരിക്കും? നമ്മൾ എന്ത് പ്രതീക്ഷിക്കണം? കൃഷ്ണനിൽ നിന്നോ അഥവാ ഭഗവാന്റെ പ്രതിപുരുഷനായ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകും എന്ന ഉറപ്പാണ്. അയാൾ അജ്ഞാന തമസിൽ നിന്ന് മോചിതനാകും. കാരണം നമുക്ക് ഉദാഹരണമായിട്ട് ഈ വാക്കുകളിൽ നിന്ന് തന്നെ ഉദാഹരണമായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ തന്നെയുണ്ട്. കാരണം 18 ദിവസത്തെ ഭഗവത്ഗീത കേൾക്കാൻ വരുന്നവർ, അത്രമാത്രം ഭഗവത്ഗീതയെ കുറിച്ച് ഒരറിവും ഇല്ലാത്തവർ ഒരുപാട് പേർ വരുന്നുണ്ട്. എങ്കിലും 18 ദിവസത്തെ ക്ലാസ് കഴിയുന്നതോടുകൂടി അവരുടെ ഉള്ളിൽ ഭഗവാനെ കൂടുതലായിട്ട് അറിയണമെന്നും ഭഗവാന്റെ നാമജപം ചെയ്യാൻ ആരംഭിക്കുന്നവരും എല്ലാം ഉണ്ട്. ക്രമേണ അവർ 16 മാല വരെ ഉയരുന്നവരായിട്ടുണ്ട്. കാരണം എന്താണ്? പരിശുദ്ധ ഭക്തനായിട്ടുള്ള പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം എന്നുള്ള പുസ്തകമാണ് അവർ പഠിക്കുന്നത്. ഭഗവാന്റെ ഉപദേശങ്ങൾ അതേപടി മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് അവരുടെ ഉള്ളിലും ഭഗവാനെ കുറിച്ചുള്ള അറിവും ഭഗവാന്റെ ഭക്തിയും വളരുന്നു. അതാണ് ഭഗവാൻ ഇവിടെ ചോദിച്ചിരിക്കുന്നു അർജുനനോട്. നഷ്ടോ മോഹ സ്മൃതിർ ലബ്ധ എന്ന് അർജുനൻ ഉത്തരം പറയുന്നു. കാരണം ഭഗവാന്റെ ഉപദേശങ്ങൾ അത്രമാത്രം പരിശുദ്ധമായതുകൊണ്ട് ഇവിടെ പറയുന്നു അർജുനൻ, നഷ്ടോ മോഹ സ്മൃതിർ ലബ്ധ തത്പ്രസാദാൻ മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. കാരണം വ്യാമോഹം എന്നുള്ളത് അജ്ഞാനമാണ്, ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്ത അവസ്ഥ. താൻ ഭഗവത് അംശമാണ് എന്നുള്ള അറിവില്ലാതെ താൻ ഈ ശരീരമാണ് എന്നുള്ള അവസ്ഥയിലേക്ക് താഴുന്നതാണ് വ്യാമോഹം. അങ്ങനെ ശാരീരികമായിട്ട് ഇവരെല്ലാവരും തന്റെ ബന്ധുമിത്രാദികളാണ് എന്ന് ചിന്തിക്കുന്നതാണ് വ്യാമോഹം. പക്ഷെ ഇപ്പോൾ അർജുനന്റെ ആ വ്യാമോഹം തീർന്ന് ജ്ഞാനം തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന് അർജുനൻ പറയുന്നു. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ വ്യാമോഹം എന്നുള്ള അവസ്ഥ അജ്ഞാനമാണ്. എന്നാൽ മോഹമില്ലാത്ത അവസ്ഥ എന്നുള്ളത് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിവുള്ള അവസ്ഥയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം അർജുനന്റെയും കൃഷ്ണന്റെയും സംഭാഷണങ്ങൾ തീർന്നിരിക്കുന്നു. ഇനി സഞ്ജയൻ പറയുകയാണ് എന്താണ് ഇനി അടുത്തതായിട്ട് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് സഞ്ജയൻ പറയുന്നു. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമശ്രൗഷം അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറയുന്നു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണ അർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ, അതായത് ഭഗവാൻ കൃഷ്ണനെ ഇവിടെ സഞ്ജയൻ യോഗേശ്വരൻ എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം എല്ലാ യോഗങ്ങളും യോഗ പ്രവൃത്തികളും എല്ലാ പ്രക്രിയകളും എല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നതാണ്. ഭഗവാനാണ് അത് ഉപദേശിച്ചിരിക്കുന്നത്. എങ്ങനെ അജ്ഞാനത്തിൽ വീണിരിക്കുന്ന നമ്മൾ ജീവാത്മാക്കൾക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാൻ പല പല പ്രക്രിയകൾ, അതായത് കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഷഡ്ചക്രയോഗം മുതലായിട്ടുള്ള ഭക്തിയോഗം മുതലായ എല്ലാ യോഗങ്ങളും നമുക്ക് തന്നിരിക്കുന്നത് സാക്ഷാത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഈ യോഗങ്ങളുടെ എല്ലാം ഉടമസ്ഥൻ, ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ യോഗേശ്വരൻ എന്ന് വിളിച്ചിരിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം, അതായത് ഇവിടെ സഞ്ജയൻ ഓർക്കുന്നത് ഭഗവാന്റെ വിശ്വരൂപമാണ്. അത് ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. യത്ര യോഗേശ്വരഃ കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ.
സഞ്ജയൻ പറയുന്നത്, എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ ആ ഭഗവത്ഗീത ആരംഭത്തിലെ ശ്ലോകത്തിൽ ധൃതരാഷ്ട്രർ ചോദിച്ചത്, എന്താണ് യുദ്ധക്കളത്തിൽ സംഭവിക്കുന്നത്, എന്റെ മക്കളും പാണ്ഡവരും കൂടെ അവിടെ എന്ത് ചെയ്യുന്നു? അപ്പോൾ ധൃതരാഷ്ട്രരുടെ മനസ്സിൽ തന്റെ മക്കൾ വിജയിക്കണമെന്നും പാണ്ഡവരെ തന്റെ മക്കൾ തോൽപ്പിക്കണമെന്നെല്ലാമുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ തന്നെ സഞ്ജയൻ ഇവിടെ പറയുന്നു, എവിടെ ഭഗവാനുണ്ടോ, എവിടെ അർജുനനുണ്ടോ, അവിടെ മാത്രമാണ് വിജയം, അവിടെ മാത്രമാണ് ധർമ്മവും നീതിയും എല്ലാം ഉള്ളത്, ഐശ്വര്യവും എല്ലാം ഉള്ളത്. അതുകൊണ്ട് അങ്ങയുടെ മക്കൾ ജയിക്കും, യുദ്ധത്തിൽ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും തന്നെ വേണ്ട എന്നാണ് സഞ്ജയൻ ഇവിടെ ധൃതരാഷ്ട്രോട് ഉത്ബോധിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ. 18 അധ്യായം ഇതോടെ തീരുകയാണ്. ഉത്കൃഷ്ടമായ നീതിശാസ്ത്രമാണ് ഭഗവത്ഗീത. അതിന്റെ കാതലായ ഭാഗം 9-ാം അധ്യായത്തിന്റെ 34-ാം ശ്ലോകത്തിൽ ഒതുങ്ങുന്നു. മന്മനാഭവ മദ്ഭക്തഃ, കൃഷ്ണഭക്തനാകണം എന്നർത്ഥം. അതാണ് ഭഗവത്ഗീതയുടെ താല്പര്യമായിട്ട് പറയുന്നത്. സർവധർമ്മങ്ങളുടെയും സാരം ഇതാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. നീതിധർമ്മങ്ങളുടെ ഉത്തമ പ്രക്രിയകൾ ഉൾക്കൊള്ളുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നു. സകല നീതിധർമ്മങ്ങളുടെയും രത്ന ചുരുക്കമാണ് ഭഗവത്ഗീതയിലെ അന്തിമ ഉപദേശം, കൃഷ്ണന് സ്വയം സമർപ്പിക്കുക എന്നുള്ളത്. സമഗ്രമായ ഉത്കൃഷ്ടത നേടാനായിട്ട് കൃഷ്ണന് സ്വയം സമർപ്പിക്കണം എന്നാണ് ഇവിടെ ഈ ഭഗവത്ഗീതയുടെ സാരാംശമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ 18 അധ്യായങ്ങൾ ഇതോടെ അവസാനിക്കുകയാണ്. നമ്മുടെ ലെവൽ 2 ക്ലാസ് ഇതോടെ കഴിയുകയാണ്. ഇനി ലെവൽ 2 കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലിയുണ്ണി മാതാജിയുടെ ക്ലാസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും അതിലേക്ക് ജോയിൻ ചെയ്യാം. അല്ല, നിങ്ങൾക്ക് ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞു, ഇനി ലെവൽ 3യിലേക്ക് ചേരണമെന്നുണ്ടെങ്കിൽ 18 അധ്യായങ്ങളുടെയും ക്വിസ് ചെയ്യണം, അതിന്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ലെവൽ 3 ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. ലെവൽ 3 ക്ലാസ് ഞായറും തിങ്കളും വൈകിട്ട് 7 മണിയോടുകൂടിയാണ്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃതം, പിന്നീട് ഈശോപനിഷത്ത്, ഈ 3 പുസ്തകങ്ങളാണ് പഠിപ്പിക്കുന്നത്. 3 പുസ്തകങ്ങൾ വാങ്ങിക്കണം. കാരണം അത് പുതുതായിട്ട് പഠിക്കുന്നതാണ്. അപ്പൊ നമുക്ക് പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എന്താണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ലെവൽ 3യിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ നാളെയോടുകൂടി ഇടുന്നതായിരിക്കും ഗ്രൂപ്പില്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അല്ല, ലെവൽ 2 കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്കും നാളെയുള്ള ക്ലാസിന്റെ ലിങ്കും ഞാൻ അതില് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ